ആർപിജി അങ്ങനെ തന്നെ ദർബാർ ഹാളിൽ പ്രിയപ്പെട്ട ജനനേതാവിനെ യാത്രയ്ക്കാനുള്ള നീണ്ട ക്യൂ ആണ് ഇവിടെ കാണുന്നത്. വലിയ തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. കന്റോൺമെന്റ് ഗേറ്റും കഴിഞ്ഞ് അങ്ങോട്ട് നബാർഡിന്റെ ഓഫീസിന്റെ ഭാഗത്ത് വരെ തുടങ്ങുന്ന സ്ത്രീകളുടെ ക്യൂ ഉണ്ട്. പക്ഷേ ഈ ഒരു ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ചടങ്ങുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ചില വ്യസനകരമായ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇവിടെ ഒരു സംവിധാനത്തിന്റെ ഒരു കുഴപ്പം വല്ലാതെയുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ പല പ്രമുഖർക്കും ദർബാർ ഹാളിൽ സന്ധ്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് യാത്രയെ പതിലുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നേരത്തെ ക്യൂവിൽ നിന്നുള്ള ആളുകൾ വളരെ മെല്ലെ മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും ക്യൂ തെറ്റിക്കുന്നു, പോലീസ് കൃത്യമായി ഇടപെടുന്നില്ല. ഒരേ വഴിയിൽ കൂടെ ആളുകളെ അകത്തേക്ക് വിടുന്നു, അതേ വഴിയിൽ കൂടെ പുറത്തേക്ക് വിടുന്നു. അതിലൊക്കെ ചില പ്രതിഷേധം തന്നെ ചില ആളുകളൊക്കെ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു സിസ്റ്റത്തിന്റെ അഭാവം, ഒരു ആ രീതിയിലൊരു കൃത്യമായ ഒരു വ്യവസ്ഥ അനുസരിച്ചുള്ള ക്രമീകരണം ഈ ഇവിടെ ഏർപ്പെടുത്തൽ, ചെറിയ രീതിയിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് ഒരു വീഴ്ച ഉണ്ടായി എന്നുള്ള കാര്യം കൂടി ഒന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ഇതിലും വേഗത്തിൽ കാര്യങ്ങൾ എളുപ്പമായി നടക്കുമായിരുന്നു. ഇപ്പോൾ ദർബാറിൽ വലിയ തിരക്കാണ്. അവിടുത്തെ വാതിലിന്റെ അടുത്തൊക്കെ വൻ തിരക്ക്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരൊക്കെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ തിരക്കുണ്ട്. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരൊക്കെ അതിലേക്ക് പോകുന്നത് തന്നെ വളരെ പാടുപെട്ട് പോലീസ് കടത്തിവിടുകയാണ്. പല സ്ഥലത്തും ആളുകൾ ചിതറിക്കിടക്കുന്നു. കൃത്യമായ വഴി അകത്തേക്ക്, കൃത്യമായ വഴി പുറത്തേക്ക് എന്നുള്ളൊരു ക്രമീകരണം ഇല്ലായ്മയാണ് ഇതിന്റെ ഒരു പ്രശ്നത്തിന് കാരണം. അതിനപ്പുറത്തേക്ക് പി ജി പറഞ്ഞ പോലെ വലിയ രീതിയിലുള്ള ജനത്തിരക്ക്, പുതുപ്പള്ളി ഹൗസിൽ കണ്ട അതേപോലെ തന്നെ ആളുകൾ അവിടെ നിന്നും മൃതശരീരം ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ, വിലാപയാത്ര പുതുപ്പള്ളി ഹൗസിൽ നിന്നും ദർബാർ ഹാളിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ആളുകളുടെ വലിയ ക്യൂ ആയിരുന്നു. ആദ്യം പോലീസ് പ്രധാനപ്പെട്ട കന്റോൺമെന്റ് ഗേറ്റ് കടത്തിവിട്ട് അകത്തേക്ക് ആളുകളെ വിട്ടില്ല. അതും ഒരു പ്രശ്നമായി. പിന്നീട് ആളുകൾ തള്ളി തുറക്കുന്ന കാഴ്ചയാണ്. ആ ഘട്ടത്തിലൊക്കെ തന്നെ വൻ തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ക്രമീകരണങ്ങളുടെ ഒരു അഭാവം കൂടിയുണ്ട്. പക്ഷേ ഇവിടെ ഇനിയും മണിക്കൂറുകൾ ദർബാർ ഹാളിലെ പൊതുദർശനം എടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനുശേഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ ആകാശ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒന്നോ രണ്ടോ വരിയല്ല, ഒരു വലിയ കൂട്ടമായി തന്നെ ഒരു നീണ്ട ക്യൂ ആണെന്ന് പറയുമ്പോൾ അവരുടെ എണ്ണം നമുക്ക് തിട്ടപ്പെടുത്തുന്നതിനപ്പുറത്തേക്കാണ്. ഇവരെല്ലാവരും ഒരു വാതിലിലൂടെ തന്നെ ഒഴുകി ഇരച്ച് കയറേണ്ടി വരികയാണ്. അതേ വാതിലിലൂടെ തിരിച്ചിറങ്ങുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്രമീകരണം വളരെ ഗുരുതരമായ പ്രശ്നമുണ്ടാക്കാം. കമലേഷ്, ഇപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ ഗേറ്റും കടന്ന് നബാർഡിൻ്റെ ഓഫീസും കടന്ന് വീണ്ടും ഇതേപോലത്തെ ഒരു വലിയ നിര രൂപപ്പെട്ടിട്ടുണ്ട് അല്ലേ? അങ്ങനെ തന്നെയാണ് പി ജി. കന്റോൺമെന്റ് ഗേറ്റിന്റെ മുന്നിലായിരുന്നു ആദ്യം തിരക്കുകൾ. അത് പിന്നീട് അങ്ങോട്ട് നബാർഡിന്റെ ഓഫീസും കഴിഞ്ഞ് അങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ മുന്നിൽ നിന്നുള്ള ആളുകൾ വളരെ വെല്ല മാത്രമാണ് പ്രേമനേതാവിനെ കണ്ട് അന്ത്യാഞ്ജലി അർപ്പിച്ച് മടങ്ങുന്നത്. ആ ഒരു സംവിധാനം അങ്ങനെ കൃത്യമായി, ചിട്ടയായി, എണ്ണയിട്ട എണ്ണം പോലെ മുന്നോട്ട് പോകുന്നില്ല. അതൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ക്യൂവിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് എപ്പോൾ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയും, എപ്പോൾ കാണാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ വലിയൊരു ആശങ്ക നിലവിലുണ്ട്. ഇപ്പോൾ തന്നെ 7:50, 8 മണി ജനത്തിരക്ക് നേരത്തെ പ്രതീക്ഷിച്ചതാണ്. മൃതദേഹം ദർബാർ ഹാളിലേക്ക് എത്തുന്നതിന് മുമ്പ് ദർബാർ ഹാളിൻ്റെ ഏറെക്കുറെ എല്ലാ വാതിലുകളും, 6 വാതിലുകളുണ്ട്, 6 വാതിലുകളും തുറന്ന് കിടക്കുകയായിരുന്നു. അതോടെ നേരത്തെ കമലേഷ് പറഞ്ഞതുപോലെ കിട്ടുന്ന വാതിലുകളോടൊക്കെ കാത്തുനിന്ന ആളുകളെല്ലാം ദർബാർ ഹാളിനകത്തേക്ക് ഇരച്ചു കയറി. ഈ ഘട്ടത്തിൽ മൃതദേഹം എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു വാതിലിലൂടെ കയറുകയും മറ്റൊരു വാതിലിലൂടെ ഇറങ്ങുകയും മറ്റു പ്രധാനപ്പെട്ട മന്ത്രിമാരടക്കമുള്ളവർക്ക് വരാൻ മറ്റൊരു വാതിലും ക്രമീകരിക്കുക. സാധാരണ മുമ്പ് മുൻ മുഖ്യമന്ത്രിമാരൊക്കെ മരിച്ചപ്പോൾ അത്തരം ക്രമീകരണങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. അതിവിടെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും ഇപ്പോഴത്തെ ഈ അവസ്ഥ. കാരണം കാത്തു നിൽക്കുന്ന ആയിരങ്ങൾ ഉമ്മൻചാണ്ടിയെ കാണാൻ കഴിയുന്നില്ല. ദർബാർ ഹാളിനകത്തെത്തുന്നവർക്ക് പോലും ഉമ്മൻചാണ്ടിയുടെ മുഖം ഒരു നോക്ക് കാണാൻ കഴിയുന്നില്ല. കുടുംബാംഗങ്ങൾക്ക് ശ്വാസം മുട്ടി അവിടെ ഈ തിരക്കിനിടയിൽ നിൽക്കാൻ കഴിയുന്നില്ല. പോലീസ് വലയത്തിന് പോലും ആൾക്കാരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഒരു വശത്തുകൂടി ആൾക്കാർ കയറുകയും അതേ വശത്തുകൂടി തന്നെ ആൾക്കാർ ഇറങ്ങുകയും തുടക്കത്തിൽ ചെയ്തത് സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാക്കി. അതിനൊപ്പം കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കുന്ന തരത്തിലുള്ള വലിയ ജനക്കൂട്ടവും. അതുകൊണ്ട് ഇനി കാത്തു നിൽക്കുന്ന എത്ര പേർക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും എന്നുള്ളത് ഉറപ്പില്ല. പക്ഷേ പുറത്ത് നിൽക്കുന്നവർക്കൊക്കെ സങ്കടമാണ്, കണ്ണീരാണ്. അവർക്കൊരു നോക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പിൻവാങ്ങാനുള്ള നിർദ്ദേശം അവർ അംഗീകരിക്കുന്നില്ല. അകത്ത് നിൽക്കുന്ന പല പ്രധാനപ്പെട്ട നേതാക്കളും പോലീസിനോട് നിയന്ത്രിക്കണമെന്ന് ആവർത്തിച്ച് അഭ്യർത്ഥിക്കുന്നുണ്ട്. തങ്ങൾക്കൊന്ന് നിൽക്കാനെങ്കിലുമുള്ള അവസരം ഉണ്ടാക്കി തരണമെന്ന് കുടുംബാംഗങ്ങൾ ചുറ്റുമുള്ളവരോട് കേണപേക്ഷിക്കുന്നുണ്ട്. അങ്ങനെ എപ്പോഴും ആൾക്കൂട്ടത്തിൽ ഒഴുകി നടന്ന ആൾക്കൂട്ടം ഊർജവും പ്രാണവായുവുമാക്കിയ ഉമ്മൻചാണ്ടിക്ക് അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയിൽ പോലും അഭൂതപൂർവമായ ആൾക്കൂട്ടത്തെയാണ് അദ്ദേഹത്തിന് ചുറ്റും കാണാനുള്ളത്. ദർബാർ ഹാളിന് പുറത്ത് നിന്ന് കെ ആർ അരുൺകുമാർ ചേരുന്നുണ്ട്. അരുൺ, നേരത്തെ ഈ ക്രമീകരണത്തിൻ്റെ കാര്യം പറയുകയായിരുന്നു. നമ്മൾ ഒന്നോ രണ്ടോ ലൈനായി ആളുകൾ നീണ്ട നിരയായി ഒരു വാതിലിലൂടെ കയറി മറ്റൊരു വാതിലിലൂടെ ഇറങ്ങുന്നതാണ് ഇതിന് മുമ്പൊക്കെ കണ്ടിട്ടുള്ളതെങ്കിൽ
ഒരു വലിയ ജനക്കൂട്ടം ഒഴുകി നീങ്ങുന്നത് പോലാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. വിജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ജനസമുദ്രത്തിന് ഉമ്മൻചാണ്ടിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ കഴിയുമോ എന്ന കാര്യം ഇപ്പോൾ സംശയമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നോർത്ത് സാൻഡ്വിച്ച് ബ്ലോക്കിലാണ്. ഇപ്പോൾ നമ്മൾക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ഈ പറയുന്ന വരിയുടെ അവസാനം എവിടെയാണ്. കാരണം കൻ്റോൺമെൻറ്റ് ഗേറ്റും കഴിഞ്ഞ് മുന്നോട്ട് പോകാനാണ് സാധ്യത. ഈ ദർബാർ ഹാളിൽ നിന്നും വരുന്ന ഈ ലൈൻ എന്ന് പറയുന്നത് അങ്ങ് നീങ്ങുകയാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൻ്റോൺമെൻറ്റ് ഗേറ്റാണ്. കൻ്റോൺമെൻറ്റ് ഗേറ്റ് കഴിഞ്ഞ് ഈ നിര നീങ്ങാനാണ് സാധ്യത. ഇതിൽ നിൽക്കാതെ ധാരാളം ആൾക്കാർ നടന്ന് മറ്റൊരു വരിയായി അല്ലെങ്കിൽ തിക്കും തിരക്കും കൂട്ടി മുന്നോട്ട് നീങ്ങുന്നുണ്ട്. നേരത്തെ പി ജി സൂചിപ്പിച്ചതുപോലെ ഇവിടെ വന്ന് ഉമ്മൻചാണ്ടിയെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയ സെക്രട്ടേറിയറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പറയുന്ന ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം ഇവിടുത്തെ ക്രമീകരണത്തിലെ അപാകതയാണ്. കാരണം ഒന്നോ രണ്ടോ ലൈനായി ഒരു കണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകാം, അല്ലെങ്കിൽ ആൾക്കാർ തങ്ങി നിൽക്കാതെ വേഗത്തിൽ തന്നെ ആൾക്കാരെ നീക്കിവിടുന്ന ഒരു സംവിധാനം, ആ സംവിധാനം ഇവിടെ ഇല്ല എന്ന്. അതുമാത്രമല്ല അവിടെ കൂടി കയറി അന്തിമോപചാരം അർപ്പിക്കുന്ന പലരും അവിടെ തന്നെ നിൽക്കുന്ന സാഹചര്യം, അവരെ പുറത്തേക്ക് വിടാനുള്ളൊരു സംവിധാനം കാണുന്നില്ല. അത്തരത്തിലാണ് ഇവിടെ തിരക്ക് കൂടാനുള്ള ഒരു കാരണം കൂടി പറഞ്ഞത്. ക്രമീകരണത്തിലെ അപാകത പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ മുൻ ഉദ്യോഗസ്ഥരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഇത്രയും നിന്ന് തളർന്നിട്ടും ഉച്ച മുതൽ ഉമ്മൻചാണ്ടിയെ ഒരു നോക്ക് കാണാനായി എത്തിയിട്ട് ഇത്രയും തളർന്നിട്ടും ദാഹവെള്ളം പോലും കുടിക്കാതെ നിന്നിട്ടും ഉമ്മൻചാണ്ടിയെ കണ്ടിട്ടേ മടങ്ങൂ എന്നുള്ള ദൃഢനിശ്ചയത്തിൽ നിൽക്കുന്ന നിരവധി പേരാണ് ഇവിടെ ഉള്ളത്. ഇതായി ഇപ്പോൾ നമ്മൾ നടന്ന് കൻ്റോൺമെൻറ്റ് ഗേറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ കൻ്റോൺമെൻറ്റ് ഗേറ്റും കടന്ന് ഇപ്പോൾ ഈ ക്യൂ പോകാനാണ് സാധ്യത. തോന്നുന്നു അതെ, പി ജി മുന്നോട്ട് നീങ്ങുന്നില്ല. നമ്മൾ നേരത്തെ വന്ന് നോക്കിയപ്പോൾ നിൽക്കുന്ന പലരും അവിടെ തന്നെ നിൽക്കുന്ന സാഹചര്യമാണുള്ളത്.